നമസ്കാരം ഞാൻ അഞ്ജലി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം പവർഡ് ബൈ ഫോർച്യൂൺ ഇൻഡസ്ട്രീസ് പ്രസന്റഡ് ബൈ ബാബ ഈസി ഇംഗ്ലീഷ് ഇൻ അസോസിയേഷൻ വിത്ത് ഹൈ സ്ലീപ് മാട്രസസ് ഉത്തരം തേടുന്ന ചോദ്യങ്ങൾ നിയമസഭാംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്നതിൽ വീഴ്ച വരുത്തി വീണ്ടും ആഭ്യന്തര വകുപ്പ് ഇന്നലെ നിയമസഭയിൽ ഉന്നയിച്ച 165 ചോദ്യങ്ങളിൽ വിവാദ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട പല ചോദ്യങ്ങൾക്കും മറുപടി ലഭിച്ചില്ലെന്ന പ്രതിപക്ഷം മറുപടി നൽകുന്നതിലെ സർക്കാർ അലംഭാവം ജിഷ കേസ് സെൻകുമാർ വിഷയം ലാവ്ലിൻ അനുമതി എന്നിവയിൽ പ്രതിപക്ഷ അംഗങ്ങൾ ഉന്നയിക്കുന്ന പല ചോദ്യങ്ങൾക്കും ലഭിക്കുന്ന മറുപടി വിഷയം പരിശോധിച്ചു വരികയാണെന്ന് സ്പീക്കറുടെ റൂളിംഗിന് ശേഷവും കൃത്യമായ വിശദീകരണം നൽകാതെ അലംഭാവം തുടരുന്നുവെന്നും ആക്ഷേപം നിയമസഭാ സമ്മേളനം ആരംഭിച്ച ശേഷം ഇനിയും ഭരണപക്ഷത്തു നിന്ന് മറുപടി ലഭിക്കാനുള്ളത് 616 ചോദ്യങ്ങൾക്ക് അതിനിടെ കാവേരി സെൽ പിരിച്ചുവിടാനുള്ള സർക്കാർ തീരുമാനം സംസ്ഥാന താൽപര്യത്തിന് വിരുദ്ധമെന്ന് രമേശ് ചെന്നിത്തല സെല്ല് പിരിച്ചുവിട്ടതിൽ ദുരൂഹതയും ബാഹ്യ താൽപര്യവും ഉണ്ടെന്ന് ആരോപിച്ച് പ്രതിപക്ഷം നിയമസഭ ബഹിഷ്കരിച്ചു എന്നാൽ തീരുമാനത്തിന് പിന്നിൽ ബാഹ്യശക്തികളുടെ സമ്മർദ്ദമില്ലെന്നും നദീജല തർക്കങ്ങൾ പരിഹരിക്കാൻ ഡൽഹിയിലും തിരുവനന്തപുരത്തും പുതിയ സംവിധാനം കൊണ്ടുവന്നുവെന്നും മുഖ്യമന്ത്രി മിന്നൽ പരിശോധനയുമായി മന്ത്രി സംസ്ഥാനത്തെ ഡെങ്കിപ്പനി മരണം ഉയരുന്നതിനിടെ തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ ആരോഗ്യമന്ത്രിയുടെ മിന്നൽ പരിശോധന അപ്രതീക്ഷിത സന്ദർശനത്തിൽ വരേണ്ട ആശുപത്രി അധികൃതരും ജീവനക്കാരും വാർഡുകളിലും ഫാർമസികളിലും നടത്തിയ പരിശോധനയിൽ കണ്ടെടുത്തത് ഉപേക്ഷിച്ച ബിയർ കുപ്പികൾ രാവിലെ 8 മണിയോടെ ആശുപത്രിയിലെത്തിയ മന്ത്രിക്ക് കാണാനായത് ഡോക്ടർമാരുടെ ഒഴിഞ്ഞ കസേരകളും ദുർഗന്ധം വമിക്കുന്ന ചുറ്റുപാടും ഇന്ന് വൈകിട്ടോടെ ആശുപത്രി പരിസരം വൃത്തിയാക്കാൻ ജീവനക്കാർക്ക് കർശന നിർദ്ദേശം ഡ്യൂട്ടി സമയം പാലിക്കാത്ത ഡോക്ടർമാർക്കും മന്ത്രിയുടെ ശാസന അതേസമയം കാലവർഷം തുടങ്ങാനിരിക്കെ പകർച്ചവ്യാധികൾ തടയാൻ പതിവ് പ്രചരണങ്ങളുമായി സർക്കാർ വെള്ളിയാഴ്ച സ്കൂളുകളിലും ശനിയാഴ്ച സർക്കാർ സ്ഥാപനങ്ങളിലും ഡ്രൈഡേ ആചരിക്കുമെന്ന് ആരോഗ്യമന്ത്രി കെ ശൈലജ പൊതുജന പങ്കാളിത്തത്തോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്താനും തീരുമാനം കഴിഞ്ഞ 2 ദിവസത്തിനിടെ കേരളത്തിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചത് 189 പേർക്ക് രോഗബാധിതരിൽ അധികവും തിരുവനന്തപുരം ജില്ലക്കാർ H1N1 പിടിപെട്ട 487 പേരിൽ 36 പേർ മരണപ്പെട്ടെന്നും റിപ്പോർട്ട് രണ്ടാഴ്ചയ്ക്കകം മഴക്കാലം എത്തുന്നതോടെ സ്ഥിതി ഗുരുതരമാകുമെന്നും മുന്നറിയിപ്പ് അനിൽ മാധവ് ദവേ അന്തരിച്ചു കേന്ദ്ര പരിസ്ഥിതി മന്ത്രി അനിൽ മാധവ് ദവേ അന്തരിച്ചു ശ്വാസകോശ അർബുദത്തെ തുടർന്ന് ദീർഘനാളായി ചികിത്സയിൽ കഴിഞ്ഞിരുന്ന RSS നേതാവിന്റെ വിയോഗം 60 വയസ്സിൽ അടുത്തിടെ നടന്ന മന്ത്രിസഭാ പുനഃസംഘടനയിൽ മോദി സർക്കാരിൽ അംഗമായ ദവേ മധ്യപ്രദേശിൽ നിന്നുള്ള രാജ്യസഭാംഗമാണ് നർമ്മദാ നദീ സംരക്ഷണ പ്രവർത്തനങ്ങളിലെ മുഖ്യ പോരാളിയായ അനിൽ മാധവ് ദവേ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ പരിസ്ഥിതി വിഷയങ്ങളിൽ നടത്തിയത് ശ്രദ്ധേയമായ ഇടപെടൽ ആഗോളതാപനം കാലാവസ്ഥാ മാറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ രൂപീകരിച്ച പാർലമെന്റ് സമിതിയിലും ദവേ അംഗമായിരുന്നു കേന്ദ്ര പരിസ്ഥിതി മന്ത്രിയുടെ വിയോഗം വലിയ നഷ്ടമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അപ്രതീക്ഷിത വിയോഗം ഞെട്ടലുണ്ടാക്കുന്നതെന്നും പ്രതികരണം മാറ്റത്തിന്റെ പുതുവഴിയിൽ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലാദ്യമായി മലയാള സിനിമയിൽ വനിതകൾക്ക് പ്രത്യേക സംഘടന വരുന്നു വുമൺ കളക്റ്റീവ് ഇൻ സിനിമ എന്ന പേരിൽ പുതിയ സംഘടന രൂപീകരിക്കുന്നത് മഞ്ജു വാര്യരുടെ നേതൃത്വത്തിൽ സംഘടനാ പ്രതിനിധികൾ വൈകിട്ട് മുഖ്യമന്ത്രിയെ കാണും ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് കൗമുദി ഹെഡ്ലൈൻ സമാപിക്കുന്നു പവേർഡ് ബൈ ഫോർച്യൂൺ ഇൻഡസ്ട്രീസ് പ്രസന്റഡ് ബൈ ബാബ ഈസി ഇംഗ്ലീഷ് ഇൻ അസോസിയേഷൻ വിത്ത് ഹൈ സ്ലീപ് മാട്രസസ് അടുത്ത ഹെഡ്ലൈൻസ് വൈകിട്ട് 5:30 നമസ്കാരം